ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരാഴ്ചകൾക്ക് ശേഷം മാന്യപ്രേക്ഷകരുമായി കർത്താവിൻ്റെ തിരുവചനങ്ങളെ നമുക്ക് ഒരുമിച്ച് പഠിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ഈ സമയം സകല മഹത്വവും ഞാൻ എൻ്റെ പ്രാണപ്രിയന് നൽകുകയാണ്. ഇപ്രകാരം ഈ പ്രോഗ്രാം വളരെ അനുഗ്രഹമായി പരിശുദ്ധാത്മാവ് നടത്തുന്നതിനെ ഓർത്തും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഒത്തിരി പേരൊക്കെ ഈ പ്രോഗ്രാം കണ്ട് ഫോണിലൂടെയൊക്കെ ബന്ധപ്പെടുകയും അനേകർക്ക് ഈ പ്രോഗ്രാമിലൂടെ വിടുതലും ആശ്വാസവും നൽകി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യവാനായ എൻ്റെ കർത്താവിന് ഒരിക്കൽ കൂടെ സകല മഹത്വം നൽകിക്കൊണ്ട് നമുക്ക് വചനധ്യാനത്തിലേക്ക് കടന്നു വരാം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി റോമർക്കെഴുതിയ ലേഖനം 14:8 അതിൽ പറയുന്നു, ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നു എങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും നാം കർത്താവിന് ഉള്ളവർ തന്നെ. അതുകൊണ്ട് ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും നാം കർത്താവിന് ഉള്ളവർ തന്നെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് സിംഗപ്പൂരിൽ നിന്നും പ്രശാന്ത സഹോദരൻ കുടുംബമാണ്. നാളുകളിൽ നമ്മുടെ യൂട്യൂബിലൂടെ പ്രോഗ്രാം കാണുകയും ചില വിഷയങ്ങളുടെ നടുവിൽ പ്രാർത്ഥിക്കുവാനും സ്വർഗത്തിലെ ദൈവം പ്രശാന്ത് എന്ന് പറയുന്ന പ്രിയ സഹോദരൻ്റെ ആഭാരങ്ങളൊക്കെ മാറ്റി അവരുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാനിടയായി. അപ്രകാരമാണ് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യുന്ന ആ കുടുംബത്തിന് വേണ്ടിയും ഇന്ന് കേൾക്കേണ്ട ദൈവവചനത്തെ ഓർത്തും ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകരെ ഓർത്തും നമുക്ക് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സായാഹ്ന സമയത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഒരാഴ്ചകൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടെ മാന്യ പ്രേക്ഷകരുമായി കർത്താവിൻ്റെ തിരുവചനങ്ങളെ പങ്കുവയ്ക്കുവാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ ഭാഗ്യത്തെ ഓർത്ത് അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർന്നുള്ള കർത്താവ് ദൈവജന ധ്യാനം കേൾക്കുന്നവർക്ക് ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കുകയും വിടുതലും ആശ്വാസവും നൽകി ദൈവം അനുഗ്രഹിക്കണം. സ്പോൺസർ ചെയ്തിരിക്കുന്നതായ പ്രശാന്ത് സഹോദരൻ സിംഗപ്പൂർ പ്രിയ കുടുംബത്തിനായി, ആ കുടുംബങ്ങളിലെ പ്രിയപ്പെട്ടവർക്കായും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആ ഫാമിലിയെ ദൈവം അനുഗ്രഹിക്കണം, പിന്നെയും ധാരാളം നന്മ കൊണ്ട് നിറയ്ക്കുമാറാകണം. തുടർന്നുള്ള സമയങ്ങൾ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കണമേ. മഹത്വം എൻ്റെ പ്രാണപ്രിയന് തരുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. റോമർക്കെഴുതിയ ലേഖനം 14:8 വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നു എങ്കിൽ നാം കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിന് വേണ്ടി ജീവിക്കണം, മരിക്കുന്നു എങ്കിൽ നാം കർത്താവിന് വേണ്ടി മരിക്കണം. പ്രിയ മാന്യ പ്രേക്ഷകരെ, ഒരു വളരെ അനുഗ്രഹീതമായ ടോപ്പിക്കാണ് ഞാനിതിന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിനായി ജീവിക്കുക, ഇതാണ് ഇതിൻ്റെ റെവലേഷൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ടോപ്പിക്, ഇതിൻ്റെ തീം അതാണ്. പ്രിയ ദൈവമക്കളെ, ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിന് വേണ്ടി ജീവിക്കണം. ചിലപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ മാന്യ പ്രേക്ഷകർ ചോദിക്കും, എന്തിന് കർത്താവിന് വേണ്ടി ജീവിക്കണം? വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, അതിൻ്റെ റോമർ 14:7 പറയുന്നു, തമ്മിൽ ആരും തനിക്കായി തന്നെ മരിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ ജീവിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വേദഭാഗമാണ്. ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല, ആമീൻ, ആരും തനിക്കായി തന്നെ മരിക്കുന്നതുമില്ല. നോക്കുക പ്രിയ ദൈവമക്കളെ, നമ്മുടെ പ്രാണപ്രിയനായ യേശു കർത്താവ് നമുക്കിതിനൊരു വലിയ മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ്. കാരണം ഈ കർത്താവ് നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ സകല ജനത്തിൻ്റെയും ജീവന് വേണ്ടി ഈ കർത്താവ് നമ്മുടെ പാപത്തെ ചുമന്ന് ഗോൾഗത്തായിൽ കുറിശിക്കപ്പെട്ടത് നമുക്ക് വേദപുസ്തകത്തിൽ തെളിവായി നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാനായി കഴിയുന്നു. അതുകൊണ്ടാണ് ആ കർത്താവ് അവകാശപ്പെടുന്നത്, അവേ സ്തോത്രം, ജീവിക്കുന്നു എങ്കിൽ നാം കർത്താവിന് വേണ്ടി ജീവിക്കണം, ഹാലലൂയ, മരിക്കുന്നു എങ്കിൽ നാം കർത്താവിന് വേണ്ടി മരിക്കണം. ഇത് ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന മുന്നറിയിപ്പാണ്, ഹാലലൂയ. അതുകൊണ്ട് ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ, ഹാലലൂയ. നാം ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും കർത്താവിനുള്ളവർ തന്നെ. കാരണം കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, അവൻ അടക്കപ്പെട്ടു, മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റു, ഹാലലൂയ. അവൻ ഇന്ന് നമ്മളുകൂടെ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, മരിക്കുന്നു എങ്കിലും ജീവിക്കുന്നു എങ്കിലും നാം കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന് വേദപുസ്തകം പറയുന്നു. മാന്യപ്രേക്ഷകരെ, ഞാൻ ചോദിക്കട്ടെ, എത്ര പേരാണ് ഈ കർത്താവിന് വേണ്ടി ജീവിക്കുവാനും ഈ കർത്താവിന് വേണ്ടി മരിക്കുവാനും തയ്യാറെടുത്തിരിക്കുന്നത്? എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന പ്രിയ ദൈവമക്കളെ, കർത്താവിന് വേണ്ടി ജീവിക്കുക, കർത്താവിന് വേണ്ടി മരിക്കുക എന്നത് അവേ ദൈവവചന അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരുവൻ ലോകത്തിൽ ജീവിക്കുന്നവനാണ്,
ലോകപ്രകാരം അവൻ ജീവിക്കുന്നു. ലോകത്തിൽ അവൻ്റെ ഇഷ്ടം പോലെ ആമേൻ അവൻ അവൻ്റെ ജീവിതം ആമേ സ്തോത്രം അവയെ നടത്തുമ്പോൾ അവൻ്റെ ഇഷ്ടം അല്ല അവിടെ ആമേ സ്തോത്രം അവൻ ചെയ്യുന്നത്, അവനിലിരിക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തികളെ അവൻ ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ, അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ കർത്താവിൻ്റെ തിരുവചനം അനുസരിച്ചോ അവനെ ദൈവം മാനസാന്തരപ്പെടുത്തി അവനെ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനനം പ്രാപിക്കുന്നു. വേദപുസ്തകം നാം പഠിക്കുമ്പോൾ അവിടെ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഗലാത്യർക്കെഴുതിയ ലേഖനം 2:19-20, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല ക്രിസ്തുവത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പോൾ അപ്രകാരം ലോകത്തിൽ കഴിയുന്ന ഒരു മനുഷ്യന് കർത്താവിൻ്റെ വചനമെന്ന കൂടം കൊണ്ട് അവൻ്റെ അമ്മ കല്ലായിരിക്കുന്ന ഹൃദയത്തെ അവൻ തരിശുതിലമാക്കി അവനൊരു നല്ല മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുന്ന മനുഷ്യനായി തീരുന്നു. അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, അവന് കർത്താവിനോടുകൂടി ജീവിക്കേണ്ടതിന് ആമേൻ എൻ്റെ കർത്താവ് യോർദാനിൽ ഇറങ്ങി ആമേൻ യോഗന്നാൽ സ്നാപകനാൽ സ്നാനപ്പെട്ട് അവൻ കര കയറി അവൻ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തു. അതുപോലെ അവൻ മാനസാന്തരപ്പെട്ട് അവൻ ആമേൻ തീരുമ്പോഴത്രേ അവൻ കർത്താവിന് വേണ്ടി ഒരുക്കപ്പെടുന്നത്. ഹല്ലേലൂയ. അങ്ങനെ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് വേർപാടിലും വിശുദ്ധിയിലും കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഒരുക്കപ്പെടുന്ന ഒരു മനുഷ്യന് മാത്രമേ എനിവേ കർത്താവിന് വേണ്ടി ജീവിക്കാനായി കഴിയൂ. ശ്രദ്ധിക്കണമേ, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിൻ്റെ തിരുവചനത്തിൻ്റെ വ്യവസ്ഥയിൽ കർത്താവിന് വേണ്ടി വേർപാടിലും കർത്താവിന് വേണ്ടി വിശുദ്ധിയിലും ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ ആൾറെഡി കർത്താവിന് വേണ്ടി ജീവിക്കാനായി കഴിയൂ. എൻ്റെ ഈ പ്രോഗ്രാം കടന്ന് ആരെങ്കിലും ഇതുവരെയും കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മാന്യ പ്രേക്ഷകരോട് ഞാൻ വിളിച്ചു പറയുന്നു, ജീവിക്കുന്നിടത്തോളം കാലം നീ കർത്താവിന് വേണ്ടി ജീവിക്കണം. അതിൻ്റെ ആമേ സ്തോത്രം ആലോചന ഇതാണ്, നിന്റെ ജീവൻ എൻ്റെ കർത്താവിൻ്റെ കയ്യിലാണ്, കാരണം എൻ്റെ കർത്താവാണ് നിനക്ക് ജീവനെ തന്നത്. ആമേൻ. ആദിമ നൂറ്റാണ്ടിൽ ഹല്ലേലൂയ തൻ്റെ സ്വന്തം സാദൃശ്യത്തിലും തൻ്റെ സ്വന്തം സ്വരൂപത്തിലും ആമേൻ നിലത്തപ്പൊടി കൊണ്ട് മനുഷ്യരൂപമുണ്ടാക്കി അതിനകത്ത് തൻ്റെ സ്വന്തം ശ്വാസം ആത്മാവിൻ്റെ ശ്വാസം ഊതി നിന്നെ ഒരു ദേഹിയാക്കി തീർത്തു. ആമേൻ. ഉൽപ്പത്തിയിൽ നിന്ന് ആരംഭിക്കപ്പെട്ടതായ മനുഷ്യ ജീവൻ ഇന്ന് ഈ ലോകത്തിൽ ജീവിക്കുന്ന സകല മനുഷ്യരുടെയും ഉള്ളിൽ വ്യാപരിക്കുന്നത് ആ പ്രാണപ്രിയൻ്റെ ശ്വാസമത്രേ എന്ന് ഞാൻ ആത്മാവിൽ നിങ്ങളോട് ആമേ കൈമാറുകയാണ്. പറയട്ടെ പ്രിയതയോ മക്കൾ, അപ്പോൾ കർത്താവിന് വേണ്ടി ജീവിക്കാൻ കഴിയുന്നത് അപ്രകാരമാണ്. ഇനി എങ്ങനെയാണ് കർത്താവിന് വേണ്ടി മരിക്കുക? ഹല്ലേലൂയ. നീ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് വേർപാടിലും വിശുദ്ധിയിലും ദൈവവചന അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ ആരംഭിക്കുമ്പോൾ ഹല്ലേലൂയ നീ കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിത്വമായി നിന്റെ ഭവനക്കാർ കാണും, നിന്റെ പ്രിയപ്പെട്ടവർ കാണും, നിന്റെ ദേശം കാണും, നിന്റെ കൂട്ടുകാർ കാണും, നിന്റെ സഹപ്രവർത്തകർ കാണാനിടയായി തീരും. വചന അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ വചനപ്രകാരം കർത്താവിന് വേണ്ടി ജീവിപ്പനിടയായി തീരും. ഇനി എങ്ങനെയാ കർത്താവിന് വേണ്ടി മരിക്കുന്നത്? ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം പഠിക്കുമ്പോൾ ഹല്ലേലൂയ ആരും തനിക്ക് തന്നെ മരിക്കുന്നില്ല, ആരും തനിക്കായി തന്നെ ജീവിക്കുന്നില്ല. ഹല്ലേലൂയ. ആമേൻ. അതിൻ്റെ ലക്ഷ്യം ഇതാണ്, നിനക്ക് ജീവനെ തന്നവിന് വേണ്ടി നീ ജീവിക്കണമെന്നാണ് ആ വാക്യത്തിൻ്റെ വ്യാഖ്യാനം. ഹല്ലേലൂയ. കാരണം നിന്റെ ജീവനെ ഈ ലോകത്തിൽ ജീവിപ്പാൻ അല്പനേരത്തേക്ക് തന്നിരിക്കുന്നത് എൻ്റെ പ്രാണപ്രിയനാണ്. ആ ജീവനെ നീ നിന്റെ ഇഷ്ടത്തിന് കൊണ്ടുപോയാൽ നിന്റെ ഇഷ്ടപ്രകാരം ആമേൻ മദ്യത്തിനും മയക്കുമരുന്നിനും ദൈവഹിതമില്ലാത്ത പ്രവൃത്തിയിൽ നീ കൊണ്ടുപോയാൽ എൻ്റെ ദൈവം നിനക്കതിന് വേണ്ടി സപ്പോർട്ട് ചെയ്യത്തില്ല, അതിനുവേണ്ടി കൂട്ടു നിൽക്കത്തില്ല. നിന്നെ കൊണ്ടുപോകുന്ന ലൂസി പ്രഥമ സാത്താൻ അവൻ തന്നെ നിന്റെ ജീവനെ നശിപ്പിക്കുവാനിടയായിത്തീരും എന്ന് മാന്യ പ്രേക്ഷകർ എൻ്റെ പ്രോഗ്രാം കടന്ന് യൗവന സഹോദരങ്ങൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. എന്നാൽ നീ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കുവാൻ നീ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ആമേൻ എൻ്റെ യേശു നിന്റെ ആമേൻ ആ തീരുമാനത്തിനൊത്തവണ്ണം അവൻ്റെ ഉള്ളം കരത്തിൽ എൻ്റെ പ്രാണപ്രിയൻ നിന്നെ വഹിക്കുവാനിടയായിത്തീരും. ഒരു ദുഷ്ടപിശാചിനും നിന്നെ തൊടുവാൻ കഴിയത്തില്ല, നിന്റെ ആയുസ്സിന് ആർക്കും ദൃഷ്ടിവയ്പ്പാനായി കഴിയത്തില്ല. കാരണം നീ ലോകത്തിൽ ജീവിച്ച അവിടെ നിന്നും എൻ്റെ കർത്താവ് വിളിച്ചു. ഹല്ലേലൂയ. കർത്താവിനോട് ജീവിക്കുവാനുള്ള വ്യവസ്ഥ പ്രകാരം കർത്താവ് നിന്നെ രൂപാന്തരപ്പെടുത്തി എടുത്തത് അത്രേ. ഹല്ലേലൂയ. അങ്ങനെയായി തീരുമ്പോൾ
നീ കർത്താവിനുവേണ്ടി ജീവിക്കുവാനുള്ള ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഇനി എങ്ങനെയാണ് കർത്താവിന് വേണ്ടി നമ്മൾ മരിക്കുന്നത്? ഈ കർത്താവിനോട് നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയ ദൈവ മക്കളെ, ദൈവവചന അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ചു തുടങ്ങുമ്പോൾ പ്രതികൂലങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്. വേദപുസ്തകം പറയുന്നു, ക്രിസ്തുവിന് വേണ്ടി നീ കട്ട സഹിക്കുന്നവരായി തീരണം. ക്രിസ്ത്യാനിയായിട്ട് കട്ട സഹിക്കരുത്. ഹല്ലേലൂയ. ദൈവവചന അടിസ്ഥാനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ പ്രതികൂലങ്ങൾ വരും, പ്രതിസന്ധികളൊക്കെ കടന്നു വരും. എന്നാൽ നിന്റെ ആയുസ്സിന് ഒരു തലയിലെ ഒരു രോമം പോലും ആമേൽ പൊഴിയാത്ത വിധം എൻ്റെ കർത്താവിനോട് ജീവിക്കാൻ ഉടമ്പടിയെടുത്ത നിന്റെ കൂടെ എൻ്റെ കർത്താവ് കാണും. ഹല്ലേലൂയ. എപ്പോഴും നീ ഭവനം വിട്ട് ഇറങ്ങുമ്പോഴും അകത്ത് വരുമ്പോഴും നിന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും കർത്താവിന് വേണ്ടി വചന അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണോ നിന്റെ ഒരു അന്ധകാര ശക്തിക്കും തൊടാത്ത വണ്ണം. വേദപുസ്തകം പറയുന്നു, അവൻ തൻ്റെ തൂവൽ കൊണ്ട് നിന്നെ മറയ്ക്കും. ഹല്ലേലൂയ. ആമേൽ സ്തോത്രം. നിനക്കെതിരെ വരുന്ന ശത്രുക്കൾ കാണുകയും അവൻ നിനക്ക് വേഷമൊരുക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല, നിന്റെ ജീവനെ ആർക്കും നശിപ്പിക്കാനായി കഴിയത്തില്ല. കാരണം നീ കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിത്വം അത്രേ. ഹല്ലേലൂയ. എത്രയോ മനോഹരമായ ഒരു ജീവിതം, എത്രയോ ശാശ്വതകരമായ ഒരു ജീവിതം. അങ്ങനെ നീ ജീവിക്കുവാൻ ഈ ആമേൽ പ്രോഗ്രാം കാണുമ്പോൾ തന്നെ തീരുമാനമെടുക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന നിങ്ങളെ നോക്കി പറയുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ നീ കർത്താവിന് വേണ്ടി ഹല്ലേലൂയ ജീവിക്കുമ്പോഴും വരുന്ന സകല പ്രശ്നത്തിൻ്റെ നടുവിലും നിന്നെ ശത്രുവിനെ പരാജയപ്പെടുത്താൻ കഴിയത്തില്ല. ആമേൽ കർത്താവിനോട് ജീവിക്കുമ്പോൾ ആമേൽ ക്രിസ്തുവിന് വേണ്ടി കട്ട സ്വഹിക്കുന്നവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തൻ വാഗ്ദത്തം ചെയ്ത ജീവകിരീടം അവന് നൽകുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്. കർത്താവിൽ മരിച്ച വൃദ്ധന്മാർ ഭാഗ്യവാനെന്ന് വേദപുസ്തകം പറയുന്നു. നീ കർത്താവിൽ മരിച്ച വൃദ്ധന്മാർ ഭാഗ്യവാൻ. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും കാഹള ധ്വനിയോടും കൂടെ ഹല്ലേലൂയ അവൻ കടന്നു വരുന്നതായ സമയത്ത് ഹല്ലേലൂയ കർത്താവിൽ ആമേൽ ജീവിക്കുകയും കർത്താവിന് വേണ്ടി മരിക്കുകയും ചെയ്ത ആമേൽ വിശുദ്ധന്മാർ ആ കാഹള ശബ്ദം കേൾക്കുമ്പോൾ, ഹല്ലേലൂയ ആ കാഹളം ധ്വനിക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ കല്ലറ ഭേദിച്ച് അവർ എഴുന്നേൽക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. നീ കർത്താവിന് വേണ്ടി ജീവിച്ചോ, നീ കർത്താവിന് വേണ്ടി വേർപാടിലും വിശുദ്ധിയിലും ദൈവവചന അടിസ്ഥാനത്തിലും ജീവിക്കുവാൻ ഉടമ്പടി എടുത്ത് അപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ ആമേ, അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രാണപ്രിയൻ നീ ലോകത്തിൽ മരിച്ചു പോകുമ്പോൾ, ഹല്ലേലൂയ ശ്രദ്ധിക്കണമേ, നിന്റെ ആത്മാവ് വിളിക്കപ്പെട്ടവൻ്റെ അടുക്കിലേക്ക് എത്തും. നിന്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ജീവിതം ആമേൻ അതെപ്പോഴും എൻ്റെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാനസാന്തരപ്പെട്ടത് കൊള്ളാം, സ്നാനപ്പെട്ടത് കൊള്ളാം, ആമേൻ കർത്താവിന് വേണ്ടി ഒരുക്കപ്പെട്ടത് കൊള്ളാം, കർത്താവിന് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നത് കൊള്ളാം. പക്ഷേ നിന്റെ ദൈവവചനമനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള ദൈവവചന അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതമല്ല എങ്കിൽ, മാന്യ പ്രേക്ഷകരെ ഓർക്കണ, നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മുമ്പാകെ നല്ലതല്ല എന്ന് തോന്നുകട്ട അവൻ നമ്മളെ ആമേൽ സ്തോത്രം ഇരുട്ടിലേക്ക് തള്ളിയിടുവാനിടയായി തീരും. ആമേൻ ആ നിത്യ നരകത്തിലേക്ക് വലിച്ചെറിയുവാനിടയായി തീരും. ഇന്ന് നമുക്കറിയാം, ഒത്തിരി പേര് കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ ഉടമ്പടിയെടുത്തവരുണ്ട്, ഒത്തിരി പേര് കർത്താവിന് വേണ്ടി മരിക്കുവാൻ ഉടമ്പടിയെടുത്തവരുണ്ട്. അവരുടെ ജീവിത മേഖലകളെ പരിശോധിക്കുമ്പോൾ അറിയാം, യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത ജീവിതം അത്രേ. ഹല്ലേലൂയ. അതുകൊണ്ട് മാന്യ പ്രേക്ഷകരെ, നിങ്ങൾ ആമേൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന് അവൻ പറയുവാനുള്ള കാരണം, പൗലൂസിലൂടെ നമുക്ക് ജീവനെ തന്നവൻ നമ്മുടെ അരുമനാഥന യേശു കർത്താവാണ്. അതുകൊണ്ടാണ് അവകാശമായി എൻ്റെ യേശു പറയുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി ജീവിക്കണം, മാത്രമല്ല മരിക്കുന്നു എങ്കിൽ നിങ്ങൾ എനിക്കായി മരിക്കണം. നമുക്കറിയാം, ഒത്തിരി പേര് പറയാറുണ്ട്, നീ മരിച്ചാൽ ഞാൻ നിന്നോടുകൂടെ മരിക്കും. ഒരു സ്നേഹത്തിൻ്റെ വലിയ വാക്കുകളാണ് അവിടെ പറയുന്നത്. ആമേൻ. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ കഴിയത്തില്ല. പ്രിയദൈവ മക്കളെ, ആമേൻ നിന്നെ ഞാൻ ഒരിക്കലും തള്ളിക്കളയാതെ ഉപേക്ഷിക്കാതെ നിന്നെ ഞാൻ സ്നേഹത്തോടെ നോക്കി നിന്റെ കൂടെ ഇരുന്ന് ജീവിക്കുമെന്നൊക്കെ പറയുന്ന ഒത്തിരി ആമേ സ്തോത്ര ഭാര്യമാരെ നമുക്ക് കാണാനായിട്ട് കഴിയും, ഒത്തിരി ആമേ സ്തോത്ര ഭർത്താക്കന്മാരെ നമുക്ക് കാണാനായിട്ട് കഴിയും, ഒത്തിരി മക്കളെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ പറയട്ടെ, നീ മരിച്ചാൽ ഒരുപക്ഷെ അവർ വരുന്നത് നിന്റെ ശവകുടീരം വരെ മാത്രമാണ്. ഹല്ലേലൂയ. ഒരു പ്രശ്നം നിനക്ക് വരുമ്പോൾ, ഒരു ഭാരം നിനക്ക് വരുമ്പോൾ കൂടെ ഇരിക്കാമെന്ന് പറയുന്ന എല്ലാ ബന്ധുമിത്രാദികളും നിന്നെ വിട്ട് കടന്നു പോകും. നിനക്കെതിരെ ഒരുപക്ഷെ നിന്റെ മക്കൾ എഴുന്നേറ്റ് വരും, നിനക്കെതിരെ നിന്റെ ഭാര്യ എഴുന്നേറ്റ് വരും. ഹല്ലേലൂയ. നിന്റെ കൂടെ ഇരുന്നവർ പോലും നിനക്കെതിരെ എഴുന്നേറ്റ് വരും. എന്നാലും ഞാൻ പറയട്ടെ, നിന്റെ ഹൃദയത്തിൻ്റെ അകത്തളത്തിലെ വിശുദ്ധിയെ കാണുന്ന, നിന്റെ ഹൃദയത്തിൻ്റെ അകത്തളത്തിലെ ദൈവത്തിനു വേണ്ടി നീ ആമേൻ എപ്പോഴാണ് ഒരുക്കപ്പെട്ടത്, അതും അതിലുള്ള നിന്റെ വിശുദ്ധിയിലും വേർപാടിലും
ആയുസ്സുള്ള നിന്റെ ജീവിതം ആൾറെഡി എൻ്റെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ലോകജാതികളെ അമ്മേ നമുക്ക് ബോധ്യപ്പെടുത്താനായിട്ട് കഴിയത്തില്ല, കൂടെ നിൽക്കുന്നവരെ ബോധ്യപ്പെടുത്താനായി കഴിയത്തില്ല. അങ്ങനെയുള്ള ഒരു നല്ല ജീവിതം വേർപാടിലും വിശുദ്ധിയിലും കർത്താവിനുവേണ്ടി ജീവിക്കുന്ന ദൈവ പൈതലേ, ആരൊക്കെ നിന്നെ കൈവിട്ടാൽ, വീട്ടിലുള്ളവർ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞാലും അമ്മേ നീ ഇനി പരാജയപ്പെട്ടു പോകുക, നീ ഇനി ജീവിച്ചിരിക്കത്തില്ല, നിന്റെ നാശം ഇതോടുകൂടെ ഇതാ ഇവിടെ ആരംഭിക്കുന്നു എന്ന് പറഞ്ഞ് നിന്നെ ചപ്പും ചവറും വിടക്കെന്ന് വലിച്ചെറിയുമ്പോഴും എൻ്റെ പ്രാണപ്രിയനു വേണ്ടി മരിക്കുവാൻ ഉടമ്പടി കൊടുത്ത ആമേനൊരു വ്യക്തിത്വമാണെങ്കിൽ ഒരിക്കലും നീ പരാജയപ്പെട്ടു പോകുവാൻ എൻ്റെ പ്രാണപ്രിയൻ അനുവദിക്കുകയില്ല. എൻ്റെ ജീവിതാനുഭവത്തിലൂടെ എനിക്ക് പറയാനായി കഴിയും, ഞാൻ 98 രക്ഷിക്കപ്പെട്ടു, 20 വർഷ കർത്താവിൻ്റെ വേലയുടെ മുഖത്തായി ഇരിക്കുമ്പോൾ ഒത്തിരി പ്രതികൂലങ്ങൾ കടന്നു വന്ന്, ഒത്തിരി പ്രതിസന്ധികൾ കടന്നു വന്ന്, കൂടെയുള്ളവർ പോലും നിന്നാ പാത്രമായി കാണുവാനിടയായി. എന്നാൽ ഞാൻ പറകട്ടെ, എൻ്റെ കർത്താവിൻ്റെ ആത്മാവിൽ ആമേൻ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ ഹല്ലേലൂയ ആമേൻ അവന് വേണ്ടി ജീവിക്കുവാനും അവന് വേണ്ടി വരിക്കുവാനും അമ്മേ കൊടുത്തതായ ഉടമ്പടി ഹല്ലേലൂയ അവനത് കണ്ടു ഹല്ലേലൂയ. ഈ കഷ്ടതയുടെ നടുവിൽ തകർന്നു പോകുമെന്ന് വിചാരിച്ച ആമേനിന് ഒരിക്കലും ആമേ സുവിശേഷ വേല ചെയ്യത്തില്ല, ഇനി ഭൂമിയിൽ നിന്ന് തന്നെ മാറ്റപ്പെടുമെന്ന് ചിന്തിച്ചെടുത്ത് ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഉടമ്പടി കൊടുത്തതുകൊണ്ട് ആ കർത്താവിനോട് ജീവിപ്പാൻ പിന്നെയും ഒരു പുനരുത്ഥാനത്തിൽ ദൈവം എന്നെ ഉയർത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. അതുപോലെ തന്നെ പ്രിയ ദൈവ മക്കളെ, നമ്മൾ കർത്താവിന് വേണ്ടി ഒരുക്കപ്പെടുമ്പോൾ, നമ്മൾ കർത്താവിനോട് ജീവിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ ഒത്തിരി വരും. ഇതൊന്നും കണ്ട് ഭയപ്പെടരുത്, കാരണം നീ കർത്താവിനോട് ജീവിക്കുവാൻ ഉടമ്പടി കർത്താവിന് കൊടുത്ത വ്യക്തിത്വം അത്രേ. ഈ പ്രോഗ്രാം ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് ആ കർത്താവിന് വേണ്ടി മരിക്കുവാനും ആ കർത്താവിനോട് ജീവിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവ് മാന്യ പ്രേക്ഷകരിൽ ആഹ്വാനം ചെയ്യുന്നത്. ഹല്ലേലൂയ. നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ മരിക്കത്തില്ല, കൂടെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ കൂടെ നിങ്ങളെ കൂടെ ജീവിക്കാമെന്ന് ഒരു പക്ഷേ പറഞ്ഞു വരും, മരിക്കാമെന്ന് പറഞ്ഞു വരും. അതെല്ലാം താൽക്കാലികമായി ആമേൻ സ്തോത്രം മാത്രമെന്ന് ജീവിതാനുഭവങ്ങളിലൂടെ എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന മാന്യ പ്രേക്ഷകരോട് എനിക്ക് പറയുവാനായിട്ട് കഴിയും. അപ്രകാരം ഉള്ള ഒത്തിരി പേര് ഈ പ്രോഗ്രാം കാണുകയാണ്. അതുകൊണ്ട് നല്ല പെർഫെക്റ്റായ ഒരു ജീവിതം അത് യേശുവിൽ കൂടെ മാത്രമേ നമുക്ക് അനുഭവിച്ച് ആമേൻ മുൻപോട്ട് പോകാനായി കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ യേശുവിന് വേണ്ടി നമ്മൾ ആമേൻ ജീവിക്കുന്നവരായി തീരണം. ഇതുവരെ നമ്മൾ ആർക്കോ വേണ്ടി ജീവിച്ചു, ഇതുവരെ ചിലപ്പോൾ സ്നേഹിതന്മാർക്ക് വേണ്ടി നമ്മൾ ജീവിച്ചു, ഇതുവരെ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ചു, ഇതുവരെ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ ഞാൻ പറയട്ടെ, ആൾറെഡി അവരെല്ലാം ഒരു നാളിൽ പറഞ്ഞു, ഈ ഇവൻ മോശമാണ്, അല്ലെങ്കിൽ ഇവൻ ഒന്നുമല്ലാത്തവനാണെന്ന്. തൻ്റെ വളർത്തി വലുതാക്കിയ തൻ്റെ മക്കൾ പോലും നമുക്കെതിരെ കുതിർകാൽ ഉയർത്തി വരും. ഹല്ലേലൂയ. അവിടെയെല്ലാം ഞാൻ പറയട്ടെ, ഈ യേശുവിന് വേണ്ടി ജീവിച്ചാൽ, ഈ യേശുവിന് വേണ്ടി ജീവിച്ചാൽ, ഈ കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ അടിയറ വച്ച് ആ ദൈവത്തിന് വേണ്ടി ജീവിച്ചാൽ ആരൊക്കെ നമ്മളെ ആമേ സ്തോത്രം അമേ വേണ്ട എന്ന് പറഞ്ഞ പുറന്തള്ളിയാലും നീ ആമേ നീ കർത്താവിന് വേണ്ടി ആമേൽ മനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന ഒരു വ്യക്തി ആണെങ്കിൽ ആ പ്രാണപ്രിയൻ നിൻ്റെ കൂടെ ഇരിക്കും. ആ പ്രാണപ്രിയൻ നിൻ്റെ എല്ലാ ഭാരങ്ങളെയും മാറ്റി, നിൻ്റെ എല്ലാ വേദനകളെയും മാറ്റി അവൻ നിന്നെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ പ്രോഗ്രാമിലൂടെ എൻ്റെ ഈ പ്രോഗ്രാം ശ്രമിക്കുന്ന മാന്യ പ്രേക്ഷകരോട് പറയട്ടെ, ഒരു തീരുമാനം ഇപ്പോൾ നമുക്ക് എടുക്കാൻ പ്രാർത്ഥിക്കാം. ജീവിക്കുന്നു എങ്കിൽ ഇനി ഞാൻ യേശുവിനായി ജീവിക്കും. എങ്ങനെയാണ് ജീവിക്കേണ്ടത്? നമ്മൾ ഇന്നത്തെ നമ്മുടെ ജീവിതത്തെ കട്ട് ചെയ്തതിന് ശേഷം, അതിനെ അപേഡ് ചെയ്തതിന് ശേഷം നമുക്ക് മനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും ആ കർത്താവിനോട് ജീവിപ്പാൻ തീരുമാനമെടുക്കുക. രണ്ട്, ആ ജീവിതത്തിലൂടെ പൂർണ്ണമായി നമ്മുടെ ആയുസ് മുഴുവനും കർത്താവിന് വേണ്ടി എന്ത് പ്രശ്നം വന്നാലും ആ കർത്താവിനോട് മരിക്കുവാൻ തക്കവണ്ണം നമ്മൾ തീരുമാനമെടുത്ത് ഹല്ലേലൂയ. ജീവിക്കുന്നു എങ്കിലും മരിക്കുന്നു എങ്കിലും ഞാൻ കർത്താവിന് വേണ്ടി തന്നെ മരിക്കുകയും ജീവിക്കുകയും ചെയ്യുമെന്ന തീരുമാനമെടുക്കാം. നമുക്കൊരുമിച്ച് പ്രാണപ്രിയനോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഈ പ്രോഗ്രാം സിംഗപ്പൂരിൽ ഹല്ലേലൂയ. ആമേ സൂത്രം ഒരു ഹൈന്ദവ ആമേ പാരമ്പര്യത്തിലുള്ള സഹോദരനാണ്. ആ സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്. ഞാൻ പറഞ്ഞു, സഹോദര അതിനെ വിട്ടുകള, അത് ലോകത്തിലെ ആമേ ആചാരങ്ങളാണ്, എന്നാൽ എൻ്റെ യേശുവിന് വേണ്ടി ജീവിക്കുക. എന്നാൽ എൻ്റെ കർത്താവ് നിനക്ക് ജീവനെ തന്ന് നിൻ്റെ ഈ രോഗങ്ങളെ മാറ്റി എൻ്റെ കർത്താവിൻ്റെ വകയാക്കി നിന്നെ തീർക്കും. അദ്ദേഹം പറഞ്ഞൊരു സാക്ഷ്യം ഇതാണ്, എൻ്റെ രോഗങ്ങളെല്ലാം മാറി, ഞാൻ ഇനി മുതൽ എൻ്റെ കർത്താവിന് വേണ്ടി ജീവിക്കും, ഞാനും എൻ്റെ ഫാമിലിയും കർത്താവിന് വേണ്ടി ജീവിക്കും. കണ്ണുകളടയ്ക്കാം. പ്രിയ
പ്രിയതയോ മക്കളെ ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കത്തില്ല. നമുക്ക് കണ്ണുകൾ അടച്ചു പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ജീവിക്കുന്നു എങ്കിൽ യേശുവിനായി, മരിക്കുന്നു എങ്കിലും എൻ്റെ യേശുവിനായി, കാരണം ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിന് ഉപകരിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവേ, ഈ സായാഹ്ന സമയം എൻ്റെ പ്രോഗ്രാം കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവർ ദൈവമേ മറ്റാർക്കും വേണ്ടി ജീവിച്ചോ, അവരുടെ ജീവിതങ്ങളെ ഒടുക്കുന്നവരായിട്ടല്ല, അവർ കർത്താവിന് വേണ്ടി ജീവിച്ചോ, സന്തോഷത്തോടെ കുടുംബമായി അമ്മേ കർത്താവെ ജീവിച്ച് അവർ മരിക്കുമ്പോൾ കർത്താവെ അവർ ദൈവത്തിനായി മരിച്ചു എന്ന ആ ഉറപ്പോടുകൂടെ അവരുടെ ആത്മാവ് നിത്യരാജ്യത്തിൽ എത്തിച്ചേരത്തക്ക വിധത്തിൽ ഈ പ്രോഗ്രാം കേട്ട എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരുടെ വചനം കേട്ടിട്ട് വ്യതിചലിച്ചു പോകാതെ അതനുസരിച്ച് കർത്താവിനോട് ജീവിക്കുന്നവരായും മരിക്കുന്നവരായും കാണപ്പെടുവാൻ ദൈവം കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷ കർത്താവ് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗത്തിലും ഭാരത്തിലും പ്രാണപ്രിയ ആരെങ്കിലും ഈ പ്രോഗ്രാം കാണുന്നു എങ്കിൽ എൻ്റെ പ്രാണപ്രിയൻ ഇപ്പോൾ തന്നെ കർത്താവേ നിന്റെ സൗഖ്യമാക്കുന്ന കരം ആ പ്രിയപ്പെട്ടവരുടെ ശിരസ്സുമേലകു തൊടുമാറാകണമേ. ശിരസ്സു മുതൽ പാദം വരെ അവരലട്ടിക്കൊണ്ടിരിക്കുന്ന സകല രോഗങ്ങൾക്ക് കാരണമായിരിക്കുന്ന എല്ലാ രോഗത്തിൻ്റെ ആസക്തികളെ ഓ യേശുവിൻ നാമത്തിൽ ആ രോഗത്തെ കൊണ്ടിട്ട് പുരടുന്ന എല്ലാ ദുഷ്ട പൈശാചിക പോരികളെ ഞാൻ ശരീരങ്ങളിൽ നിന്നും ഇപ്പോൾ കമാൻ അവിടുത്തെ മഹത്വത്തിനായി പുറത്തേക്ക് വരുവാൻ കൽപ്പിക്കുകയാണ്. രോഗത്തെ കൊണ്ടിട്ട് ഭാരത്തെ കൊണ്ടിട്ട് പുരടുന്ന ദുഷ്ട പിശാചെ യേശുവിൻ നാമത്തിൽ ഞാൻ ആ ശരീരങ്ങളെ വിട്ട് പുറത്തേക്ക് പോകുവാൻ കൽപ്പിക്കുകയാണ്. യേശുവേ അവിടുത്തെ കരം തൊട്ട എല്ലാ മക്കളുടെ മേലും നീ വിടുതലയച്ചിരിക്കായി. സ്തോത്രം കർത്താവേ. യേശുപ്പച്ച, നിൻ്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഒരാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഇനി ഒരുമിച്ച് കാണുവോളം. ഉള്ളംകരത്തിൽ വഹിക്കും, മഹത്വം അങ്ങെടുക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. പ്രോഗ്രാം കണ്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനി ഞങ്ങളുടെ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യാൻ ആർക്കെങ്കിലും ദൈവത്തിൻ്റെ ആ പ്രേരണ നൽകുകയാണെങ്കിൽ നമ്പറിൽ വിളിക്കുക. അതുപോലെ 24 മണിക്കൂർ നമ്മുടെ പ്രെയർ സെല്ലിൽ നിങ്ങളുടെ എല്ലാ വിഷയങ്ങളെയും വിളിച്ച് നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഗോഡ് ബ്ലെസ് യു. പാപങ്ങൾ പോക്കവേ, ശാപങ്ങൾ നീക്കവേ, ഭൂലോകം വന്നറിയാം. മനുതനെ വിട്ടവേ, പരലോകം തിരക്കവേ, സിലുവയെ സുമന്നറിയാം. പാപങ്ങൾ പോക്കവേ, ശാപങ്ങൾ നീക്കവേ, ഭൂലോകം വന്നറിയാം. മനുതനെ വിട്ടവേ, പരലോകം തിരക്കവേ, സിലുവയെ സുമന്നറിയാം. കണ്ണീരേ തുടക്കാറിയാം, സന്തോഷം തന്നാരയാ. കണ്ണീരെ തുടക്കാറയാ, സന്തോഷം തന്നാരയാ. എന്തേ സുവേ, എന്തേ
தாய் உன்னை மறந்தாலும் தந்தை உன்னை மறந்தாலும் அவர் உன்னை மறக்க மாட்டார். நண்பர் உன்னை மறந்தாலும் புத்தோர் உன்னை மறந்தாலும் அவர் உன்னை மறக்க மாட்டார். தாய் உன்னை மறந்தாலும் தந்தை உன்னை மறந்தாலும் அவர் உன்னை மறக்க மாட்டார். நண்பர் உன்னை மறந்தாலும் புத்தோர் உன்னை மறந்தாலும் அவர் உன்னை மறக்க மாட்டார். கரம் பிடித்து நடத்திடுவார், கலமே நிறுத்திடுவார். கரம் பிடித்து நடத்திடுவார், கலமே நிறுத்திடுவார். பாவங்கள் போக்கவே சாபங்கள் நீக்கவே கூடோகம் வந்தாரையாம். மனிதனை மீட்கவே பரலோகம் இறக்கவே சிறுவைய சுமந்தாரையாம். பாவங்கள் போக்கவே சாபங்கள் நீக்கவே கூடோகம் வந்தாரையாம். மனிதனை மீட்கவே பரலோகம் இறக்கவே சிறுவைய சுமந்தாரையாம். கண்ணீரை துடத்தாரையாம், சந்தோஷம் தந்தாரையா. கண்ணீரை துடத்தாரையா, சந்தோஷம் தந்தாரையா.